ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ചാനൽ. അപ്പോൾ നമ്മളൊന്ന് പറയാൻ പോകുന്ന ഒരു സീരിയസ് സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലേഷൻ നടന്നുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ ഓൾമോസ്റ്റ് ഒരു റിസഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, തിരിയിലെ എണ്ണ വയ്ക്കുന്ന പോലെയാണ് നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ കേരള സർക്കാരും എല്ലാം കണക്കാണ്. സെൻട്രലായാലും ഗവൺമെൻറ് നമ്മുടെ സ്റ്റേറ്റ് ആയാലും എല്ലാം കണക്ക് തന്നെയാണ്. അപ്പോൾ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് റീസെൻ്റ്ലി നമ്മുടെ ഈ ഏപ്രിൽ തൊട്ട് കുറേ ചേഞ്ചസ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ എക്സ്ട്രാ സെസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ പറയുക, പെട്രോളിനും ഡീസലിനും ഇപ്പോൾ എക്സ്ട്രാ 2 രൂപ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കുറേ സംഭവത്തിലേക്ക് പ്രൈസ് എന്താ പറയുക, അതിൻ്റെ ചാർജസും അതുപോലെ തന്നെ ഇതും സംഭവങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഒരു ഇനീഷ്യൽ ക്വിക്കായിട്ട് ആൾക്കാർക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചാർജസ് കൂടിയിട്ടുണ്ട്, ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ബാധിക്കാൻ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ പേജ് ആമസോണിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് ചെക്കടുത്തൊക്കെ മറക്കണ്ട കേട്ടോ. ഞാൻ എല്ലാ സംശയങ്ങളുടെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, നമ്മളെല്ലാ കമൻറ്റും ഇപ്പോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങളൊന്നും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫ്യൂവൽ സെസ് വന്നിട്ടുണ്ട്. 2 രൂപ നമുക്ക് എക്സ്ട്രാ ഇപ്പോൾ നമുക്ക് അധികം കൊടുക്കണം, നമുക്ക് പെട്രോൾ ആക്കിണെങ്കിൽ. അപ്പോൾ നമുക്കറിയാം, പെട്രോളിൻ്റെ ചാർജ് കൂടിക്കഴിഞ്ഞാൽ എല്ലാത്തിനും ചാർജ് കൂടും. ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിൽ പ്രത്യേകിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോർമൽ ഞാൻ റീസെൻ്റ്ലി നമ്മളിപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ നമ്മുടെ കോയമ്പത്തൂർ തമിഴ്നാട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പെട്രോളിൻ്റെ ചാർജ്, ഇവിടെ പെട്രോളിൻ്റെ ചാർജും അതുപോലെ തന്നെ ഡീസലിൻ്റെ ചാർജൊക്കെ 15 രൂപ 10 രൂപയ്ക്ക് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ സുഖമായിട്ട് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ഇവിടുത്തെ സർക്കാരിന് എന്താ വല്ല അവർ ദൂരത്തടിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ നോർമൽ ആൾക്കാരെ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച നമ്മളൊക്കെ വോട്ട് ചെയ്യുക. നമ്മുടെ ആകെയുള്ള ഒരു വോട്ടിംഗ് സംഭവം അതാണ് വോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ വന്നിരിക്കുന്നത് മോട്ടോർ വെഹിക്കിളിൻ്റെ ടാക്സ് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പോൾ ഏപ്രിൽ തൊട്ട് നമ്മുടെ കാറിൻ്റെ അതുപോലെ തന്നെ എല്ലാ മോട്ടോർ വെഹിക്കിളിലും, അതായത് കാറും ബൈക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് കൂടിയിട്ടുണ്ട്. അതിൽ നമുക്ക് എക്സ്ട്രാ ടാക്സ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ് സേഫ്റ്റി സെസ് അതും ഇപ്പോൾ ചാർജ് കൂടിയിട്ടുണ്ട്. നമ്മുടെ റോഡിൻ്റെ ഗതി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എല്ലാ റോഡും കണക്കാണ്. ഇത് NH-47 വരെ കണക്കാണ്. അങ്ങനത്തെ റോഡിന് ഇപ്പോൾ എക്സ്ട്രാ ടാക്സ് എന്തിനാണോ, അത് ആരെ പോക്കറ്റിലേക്കാണ് പോകണമോ, അത് എല്ലാവർക്കും അറിയായിരിക്കും, അത് വേറെ കാര്യം. പിന്നെ എന്താ പറയുക, ഭൂമി വില അതിനും എക്സ്ട്രാ 20% കൂടിയിട്ടുണ്ട് ചാർജ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇന്നലെയാണ് മിഞ്ഞാന്നപ്പോൾ അധികം ഒരു 950 കോടി ഇപ്പോൾ എക്സ്ട്രാ ഈ ഭൂമി വില മാത്രമായിട്ട് ഇപ്പോൾ സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. അതും എവിടേക്കാണ് മാഞ്ഞു പോകുന്നത് അത് ഇതിനറിയാം. പ്രോപ്പർട്ടി ടാക്സ് കൂട്ടിയിട്ടുണ്ട്, 5% വരെ പ്രോപ്പർട്ടി ടാക്സ് കൂട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ എല്ലാ കൊല്ലം നമ്മുടെ എന്താ പറയുക വീടിൻ്റെയും അതുപോലെ സ്ഥലത്തിൻ്റെയും ടാക്സ് അടയ്ക്കണം. അതും 5% കൂടിയിട്ടുണ്ട്. ലിക്കറിന് ചാർജ് കൂടിയുണ്ട്, അത് കൂട്ടിക്കോട്ടെ, പിന്നെ പോട്ടേന്ന് വയ്ക്കാം. ബാക്കിയുള്ള ലിക്കറിന് ചാർജ് കൂട്ടിയിട്ട് ബാക്കി എല്ലാത്തിനും കുറച്ചില്ലെങ്കിൽ വല്ല ഗുണം ഉണ്ടായേനെ. ഇപ്പോൾ ലിക്കറിൻ്റെ ചാർജ് കൂടിയാലും കുറേ പേർക്കൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ലിക്കറും കുറേ പേര് എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക ഒരു ടെൻഷൻ മാറ്റണമൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ. അത് പിന്നെ നമുക്ക് ഡെയിലി യൂസ് ആവശ്യമില്ലാത്തൊരു പ്രൊഡക്റ്റാണ് ലിക്കർ എന്ന് പറയുന്നത്. പക്ഷേ ബാക്കിയെല്ലാം അങ്ങനെയല്ല. പ്രത്യേകിച്ച് നമ്മുടെ ഫ്യൂവൽ കൂടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണേ, നമ്മൾ ഡെയിലി വാങ്ങിക്കുന്ന പ്രൊഡക്ട്സുകൾക്ക് അധികം അത് അടക്കം ചാർജ് കൂടുകയാണ്. എന്താ പറയുക, പച്ചക്കറിയും എല്ലാ സാധനവും ചാർജ് കൂടുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ റീസെൻ്റ്ലി തന്നെ നോക്കണമായിരിക്കും, എന്തെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങളിപ്പോൾ ഒരു 6 മാസം മുമ്പ് വാങ്ങിച്ച പ്രൊഡക്റ്റ് നിങ്ങൾ ഇപ്പോൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് കൂടിയത് കാണാം. സുഖമായിട്ട് ശരിക്കും നല്ല വാല്യൂയിട്ട് കാണുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ നിങ്ങളെല്ലാം അതിൻ്റെ ഒരു ഹിസ്റ്ററി സംഭവം ഉണ്ടെങ്കിൽ നിങ്ങളെന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഡിജിറ്റലാണ് പേ ചെയ്തിട്ടെങ്കിൽ അതിൻ്റെ പണ്ടത്തെ ബില്ലും ഇപ്പോഴത്തെ ബില്ലും സെയിം പ്രൊഡക്റ്റിന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ വില ഡിഫറൻസ് അറിയാം. അമ്മാരി കൂടി ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്താ പറയുക, ടിവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാകിസ്ഥാനിൽ ഇൻഫ്ലേഷൻ കൂടിയിട്ട് അവിടെ ആകെ അടിയാണ് മാങ്ങയെന്നൊക്കെ പറഞ്ഞാൽ അതേപോലത്തെ സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാക്കുന്നു പറഞ്ഞാൽ ഇങ്ങനെ ശരിയാക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. ആക്ച്വലി ഇതൊരു പൊളിറ്റിക്സോ സംഭവം എന്നല്ല. ഞാൻ ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിലല്ല, ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പ്സിന് സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇത് എന്താ പറയുക, നോർമൽ നമ്മുടെ ആൾക്കാരുടെ ഒരു എന്താ പറയുക ഇഷ്യൂ ആണ്. അപ്പോൾ ഇത് ശരിക്കും എന്തെങ്കിലും ഇതിനൊരു സംഭവങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരു രക്ഷ ഉണ്ടായാലും വരില്ല. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റുകളൊന്നും ഇതിൽ ബാധകമല്ല. ഇപ്പോൾ ഈ ഫ്യൂവൽ സെസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൂട്ടാൻ അവർ ഇപ്പോൾ ഖജനാവിൽ കാശില്ല, അതിന് കാശ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ സെസ്സും അങ്ങനെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വേറെ നമ്മളെന്താ പറയുക. അപ്പോൾ ഇതൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ റിസഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളം, ഇന്ത്യയും താഴ്ചക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ കേരളം അതിന് മുമ്പിലാണ്. ഇപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും, കേരളത്തിൻ്റെ എന്താ പറയുക കടം ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര കൂടുതലാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കടമുള്ളത് നമ്മുടെ കേരളത്തിലാണ്. ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ അതിൻ്റെ പേര് വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും സംശയിക്കേണ്ട കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെല്ലാ കമൻറ്റും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ പൊളിറ്റിക്കൽ കമൻറ്റ്സ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പൊളിറ്റിക്കൽ കമൻറ്റ്സ് അപ്പോൾ തന്നെ നമ്മൾ റിമൂവ് ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ പൊളിറ്റിക്കലായിട്ട് പറഞ്ഞല്ല, നമ്മൾ നോർമൽ ഒരു സിറ്റിസണായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.